ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് തിലോപ്പിയ ഒരു നമ്മളെ ഫ്രണ്ടിൻ്റെ ഫിഷ് ഫാമിലാണുള്ളത്. ഇവിടുന്ന് തിലോപ്പിയ നമ്മൾ പിടിക്കുകയാണ്. ഒരു 2 കിലോ തരാമെന്നാണ് പറഞ്ഞുള്ളത്. അത് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരിട്ട് പിടിക്കുകയാണ് നമ്മൾ. ഞാനിവിടെ ഫിഷ് പിടിക്കാനായിട്ട് വന്നപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നല്ല രസമാണ്, കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് തിലോപ്പിയ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പിടിച്ച ആ ഒരു സ്പോട്ടിൽ തന്നെ ആയതുകൊണ്ട് ഇതിൻ്റെ ജീവനൊന്നും നഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് കുറച്ച് ഒന്ന് വെള്ളം ഒഴിവാക്കിയിട്ട് പുറത്തെടുത്ത് വെച്ചാണ്. അപ്പോൾ ഒരു 14 എണ്ണം ഉണ്ട്. ഇത് ഏകദേശം 2 കിലോ വരുന്നുണ്ട്. എൻ്റെ 2-3 സുഹൃത്തുക്കൾ ചേർന്നാണ് ഈ ഒരു ഗ്രിൽഡ് തിലോപ്പിയ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ രാത്രി ഏകദേശം 7:30 മണിയായി കാണും. അപ്പോൾ ഒരു വെളിച്ചക്കുറവുണ്ട്, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ഗ്രിൽഡ് തിലോപ്പിയ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്.